നമുക്കിന്ന് വ്യത്യസ്തമായ രീതിയിൽ ഐസ്ക്രീം പൊരിച്ചാലോ? അപ്പോൾ അതെങ്ങനെയാണ് പൊരിക്കണേന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഐസ്ക്രീം അങ്ങ് എടുക്കാം. നമുക്ക് ഈ ഐസ്ക്രീം ഫ്രീസറിൽ ഇരുന്നാണല്ലോ, നമുക്ക് ഈ ഐസ്ക്രീം ഇങ്ങനെ ബോൾ പോലെ ചെറിയ ചെറിയ ബോളുകൾ പോലെ ഉരുട്ടിയെടുക്കാം. പൊരിച്ച ഐസ്ക്രീം ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഒരു 4 ടീസ്പൂൺ മൈദ, 1 ടീസ്പൂൺ കോൺഫ്ലോർ, എന്നിട്ട് നമുക്കത് സ്വല്പം വെള്ളം ഒഴിച്ച് ഒരു പൊടിക്ക് ഉപ്പും കൂടെ ഇടാം. പൊടിക്ക് ഇടാൻ പാടുള്ളൂ, ഒത്തിരി ഇടരുത്. ഒന്ന് ഇളക്കാം. നമുക്ക് സ്വല്പം ഒത്തിരി വെള്ളം ഒഴിക്കരുത്, കുറേശ്ശെ വെള്ളം ഒഴിച്ച്, ഒത്തിരി വെള്ളം അധികമായി പോകരുത്. അതിനാണ് കുറേശ്ശെ വെള്ളം ഒഴിക്കണം. കുഴച്ച പരുവെന്ന് പറഞ്ഞാൽ ഇതാണ് ഇത്രയും പരുവം. ഇത് കൂടുതൽ വെള്ളം ആവരുത്. അപ്പം നമ്മൾ ഫ്രീസറിൽ ഒരു 5 മണിക്കൂർ വരത്തേക്ക് ഐസ്ക്രീം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഐസ്ക്രീം നമുക്ക് എടുക്കാം. എടുത്തു, ഇതുണ്ടോ, അതിന് ഇതിനകത്തങ്ങ് മുക്കി കൊടുക്കാം ഈ മാവിൽ. ഇത് നമുക്ക് ഇതിനകത്തും കൂടെ അങ്ങ് മുക്കാം. ഇത് നമുക്ക് ഐസ്ക്രീം നമ്മൾ മാവിൽ മുക്കി അങ്ങ് എടുക്കുവാണ്. കോൺഫ്ലെക്സ് മുക്കുക, പരട്ടുക. ഇനി നമുക്ക് എണ്ണയിലേക്ക് അങ്ങ് ഇടുക. കോരി എടുക്കാം. പൊരിച്ച ഐസ്ക്രീം റെഡിയായി. പൊരിച്ച ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടോ? ഇല്ല ഏട്ടാ, ഞാൻ ഓരോന്നും ഇവിടെ ഒന്നല്ലേ പരീക്ഷിക്കണേ. അന്നാന്ന് പരീക്ഷിച്ച് നോക്കാം പെട്ടെന്നാട്ടെ. മറ്റേ മുഴുവനും കഴിച്ചോ? ഞാനാണ് ഇവിടുത്തെ വേട്ടമൃഗം എന്ന് ഒറ്റ പറഞ്ഞാലോ. കഴിക്കേ, അത് കഴിച്ചോ, അതും കഴിച്ചോ. എങ്ങനെയുണ്ട് അഭിപ്രായം പറ. എന്റെ പൊന്നു ചേട്ടാ, അങ്ങനെ സൂപ്പർ അല്ലേ? പൊരിച്ചാണേലും പൊരിക്കാത്താണേലും ഞാൻ നന്നായിട്ട് കഴിക്കാം. ഞാൻ കഴിച്ചോളാം. ഞാൻ അവിടെ കഴിച്ചായിരുന്നു. ഞാൻ കഴിച്ചിട്ടാ ഇനി വന്നേ. ഷിബുവിനെ കണ്ടോണ്ട് ഓടിക്കൊണ്ടോന്നല്ലേ, ഞാൻ കഴിച്ചോണ്ടിരിക്കുന്നു. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ഞങ്ങളുടെ പേജ് ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കിടിലും മീഡിയമായി ഇനി ഞങ്ങൾ വരുന്നവർ നിങ്ങൾക്ക് എവർക്കും ബൈ.